അതായത് കുറച്ച് മുമ്പ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നൊരു 14 വയസ്സേ ഉള്ളൂ, എനിക്ക് ഹായ് സെമിൻ ചേട്ടാ, ഞാൻ നല്ല ഫാനാണ്, വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു താങ്ക്സ് പറഞ്ഞു, കാരണം നമ്മൾ വീഡിയോ കാണുന്നതാണ്, അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി താങ്ക്സ് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇതേ പെൺകുട്ടി തന്നെ വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് ഹായ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ യൂഷ്വലി വാട്സപ്പ് അങ്ങനെ ഉപയോഗം വളരെ കുറവാണ്, കാര്യം വാട്സപ്പിൽ നമുക്ക് ഒത്തിരി മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ ഒരു മെസ്സേജ് കൂടെ കണ്ടപ്പോഴേക്കും ഞാൻ ശരിക്കും ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. ട്രിവാൻഡ്രം ഭാഗത്തുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ എന്തോ ഇൻസ്റ്റഗ്രാമിൽ കൂടെ പരിചയപ്പെട്ട ആർക്കോ വീട്ടിലെ അമ്മ സൂക്ഷിച്ച് വെച്ചിരുന്ന 75 പവൻ സ്വർണ്ണം എടുത്ത് കൊടുത്തൊരു കാര്യം ഇങ്ങനെ മനോരമയിൽ ഇങ്ങനെ ഞാൻ ന്യൂസ് കണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് ഫോണോ ഇൻ്റർനെറ്റോ ഒന്നും അങ്ങനെ അധികം ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതൊരു കണക്കിന് നന്നായി. ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ഫ്രീ ടു യൂസ് ആണ് മൊബൈൽ ഫോണും ഈ പറഞ്ഞ ഇൻ്റർനെറ്റും ഒക്കെ. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കുക, ഓൺലൈൻ ക്ലാസ്സിൻ്റെയൊക്കെ ഭാഗമായിട്ട്. അപ്പോൾ അത് ഉപയോഗിക്കണം, അത് ഉപയോഗിക്കുക തന്നെ വേണം, നല്ല രീതിയിൽ ഉപയോഗിക്കണം. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും ഇതെല്ലാം നമുക്ക് വേണം. പക്ഷേ നമുക്ക് ഒരിക്കലും ഒരു സ്ട്രേഞ്ചറുടെ അടുത്ത്, ഇപ്പം എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു, അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാനത് ഹായ് താങ്ക് യു എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ച് റിപ്ലൈ അയക്കുന്നു. നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ കുറേ കാണുന്നൊരു വാർത്തകളാണ് ഈ പറഞ്ഞ പോലെ കുട്ടികൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒത്തിരി പ്രശ്നങ്ങളിൽ ചെന്ന് ഏർപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനായിട്ട് ഇത്രേ ഉള്ളൂ, നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊന്നും ഒരു കുഴപ്പമില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം, വേണ്ട രീതിക്ക് നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സാമൂഹിക മാധ്യമങ്ങളിൽ ആക്റ്റീവായിട്ടിരിക്കണം. കാരണം നമുക്കത് ഫ്യൂച്ചറിൽ ഒത്തിരി ഗുണങ്ങളുണ്ടായിരിക്കും. പക്ഷേ എന്താണെങ്കിൽ പോലും അധികമായി കഴിഞ്ഞാൽ, ഈ പഴയ പഴഞ്ചൊല്ല് പോലെ അധികമായി കഴിഞ്ഞാൽ എന്താണെങ്കിലും അത് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീഡിയോ കാണുന്ന കുട്ടികൾ, നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക്, നിങ്ങൾക്ക് അറിയാത്ത ഒരു സ്ട്രേഞ്ചർക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പേരൻസിനോട് ചോദിക്കണം. നിങ്ങളുടെ പേരൻസിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഉള്ളൂ നിങ്ങൾ, അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, നിങ്ങൾ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും, കുട്ടികളെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഏജ് ഗ്രൂപ്പ് അറിയായിരിക്കും, ഒരു നമ്മളൊരു 15, 16, 17, 18 അതുവരെയുള്ള ആൾക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു സ്ട്രേഞ്ചർക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേരൻസിനോടോ നിങ്ങളുടെ എൽഡേഴ്സിനോടോ, നിങ്ങൾക്ക് ചേട്ടനോ ചേച്ചിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊക്കെ പറഞ്ഞിരിക്കണം. അല്ലാതെ നമ്മളൊരു സ്ട്രേഞ്ചറുടെ അടുത്ത് നമ്മൾ അനാവശ്യമായിട്ടൊരു കോൺവെർസേഷൻ അത് ഉണ്ടാക്കരുത്. അത് എൻ്റെ അടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലോ നിങ്ങൾ കാണുന്ന ആരും ആയിക്കോട്ടെ, ആരുടെ അടുത്തും ആവശ്യമില്ലാത്ത ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടോ, അല്ലെങ്കിൽ അവരുടെ വീഡിയോസിനുള്ള ഇഷ്ടം കൊണ്ടോ, അല്ലെങ്കിൽ ഇതൊന്നുമല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഇങ്ങനെ റാൻഡമായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന ഒരാളാണ്, നല്ല രസമുള്ള കോൺവെർസേഷനൊക്കെ ആയിട്ട് നമുക്ക് തോന്നുമായിരിക്കും, ഭയങ്കര ഫണ്ണൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചായിരിക്കും നിങ്ങൾ ചിലപ്പം ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങൾ എപ്പോഴും വിചാരിക്കുക, നിങ്ങൾക്ക് ആൾ സ്ട്രേഞ്ചറാണ്, നിങ്ങൾക്ക് ആളെ പരിചയമില്ല, നേരിട്ട് അറിയത്തില്ല, സോഷ്യൽ മീഡിയയിൽ കൂടെ മാത്രം കണ്ടൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരോട് ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ സംസാരിക്കാൻ പോകരുത്. നിങ്ങൾ സംസാരിക്കുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പേരൻസിനോട് പറയണം. നമ്മളിത് കുട്ടികളെ ഉദ്ദേശിച്ചാണ് കേട്ടോ പറയുന്നത്. കാരണം കുട്ടികൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒത്തിരി വഴിതെറ്റി പോകുന്നതായിട്ട് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുട്ടികളുണ്ട്. നമ്മളാരും അങ്ങനെ ഈ പറഞ്ഞ പോലെ വീട്ടിലെ പൈസയോ അല്ലെങ്കിൽ അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്മച്യൂർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം കുട്ടികൾ, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരോടെങ്കിലും അങ്ങനെ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി വന്നു കഴിഞ്ഞാലോ, നിങ്ങൾ നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. വേറെ അത് പേരൻസ് ബാക്കി നോക്കിക്കോളും. അങ്ങനെ പറഞ്ഞുകൊണ്ട് പേരൻസിൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ പേരൻസ് വഴക്ക് പറയത്തൊന്നുമില്ല. നല്ലത് അവരറിഞ്ഞ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ.